എല്ലാവരും വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പം ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. അടിപൊളിയായിട്ടില്ലേ? ആ വെള്ളച്ചാട്ടം തന്നെ നമ്മുടെ വീട്ടിനകത്തേക്ക് കൊണ്ടുവന്നിരിക്കാം. കിടിലും പണിയല്ലേ? പക്ഷേ ഇതൊരു മണ്ടത്തരമാണ്. കാരണം ഇത് വെള്ളച്ചാട്ടമല്ല, നമ്മൾ പണിത ഒരു മിസ്റ്റേക്കിൽ നിന്ന് വെള്ളം അകത്തോട്ടേക്ക് കയറി പുറത്തോട്ടേക്ക് വരുന്നതാണ്. സ്റ്റെപ്പ് വഴി പുറത്തോട്ടേക്ക് പോകുന്ന ദൃശ്യമാണിത്. അതായത് രണ്ടാം നിലയിൽ നിന്ന് ഒന്നാം നിലയിലേക്ക് താഴോട്ടേക്ക് പോകുന്നതാണ്. കാരണം നമ്മളെല്ലാവരും കണ്ടംപററി സ്റ്റൈലിൽ വീടെടുക്കും. എസ്പെഷ്യലി ഫ്ലാറ്റ്സ് ഒക്കെ എടുക്കുന്നതാണെങ്കിലാണ് ഇത്തരം ഇഷ്യൂസ് ഉണ്ടാകുന്നത്. ഫ്ലാറ്റിൻ്റെ അകത്ത് അവർ കോസ്റ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിൻഡോൻ്റെ ഷെയ്ഡ് അങ്ങ് കട്ട് ചെയ്യും. അത് ഇരട്ടിപ്പണിയാണ്, എക്സ്ട്രാ കോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ അവർ ഷെയ്ഡ് അങ്ങ് കട്ട് ചെയ്യും. അതിലൂട്ട് മഴ പെയ്യുമ്പോൾ ഉള്ള വെള്ളം തേച്ചും. പ്രത്യേകിച്ച് ജനലിൻ്റെ മറ്റേ ഗ്ലാസ് ജനലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ, ഫുള്ളി ഗ്ലാസ് ജനലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ അതിലൂട്ട് വെള്ളം തേച്ചും അകത്ത് വരും. അങ്ങനെ വന്നിട്ട് ഒരു റൂം ഫുള്ളായിട്ട്, റൂമിൻ്റെ ആ ഒരു പടി വരെ വെള്ളം ഫുള്ളായിട്ട് പുറത്തോട്ടേക്ക് വന്നതാണ് ഈ വീഡിയോ ഉള്ളത്. നമ്മൾ വീട് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ, ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകം എടുത്ത് ശ്രദ്ധിക്കണം. പിന്നെ രണ്ടാമത്തെ പണിയാക്കരുത്. കാരണം ഒരു ഷെയ്ഡ് കട്ട് ചെയ്തിട്ട് നമ്മൾ പിന്നെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മേലെ വീണ്ടും ഷെയ്ഡ് ഉണ്ടാക്കി എടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സാധാരണ ഈ ബ്ലോഗ് ചെയ്യേണ്ട കാര്യങ്ങളല്ല, പക്ഷേ എൻ്റെ ഞാൻ നിൽക്കുന്ന ഒരു ഫ്ലാറ്റിൻ്റെ അകത്ത് വന്ന ഇഷ്യൂസാണിത്. അത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്തരം ഇഷ്യൂസ് ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യമാണ്, നമ്മൾ ഷെയ്ഡ് കൃത്യമായിട്ട്, ഏത് കണ്ടംപററി സ്റ്റൈലായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേണിൽ എടുക്കാം, പക്ഷേ ഷെയ്ഡും കാര്യങ്ങളും കൃത്യമായിട്ട്, വെള്ളം അകത്തോട്ടേക്ക് വരാത്ത വിധത്തിൽ മാക്സിമം വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് നമുക്ക് താമസിക്കുമ്പോൾ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത വിധത്തിൽ ഒരു വീടുണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുക. ബൈ ബൈ.